വളാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് LP സ്കൂൾ വിസ്മൃതിയിലേക്ക് ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായി പഴയ കെട്ടിടം പൊളിച്ചു തുടങ്ങി. ചരിത്രത്താളുകളിൽ ഇടം നേടിയ പഴയ സ്കൂൾ കെട്ടിടമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിന്റെ ഭാഗമായി ആധുനികതയിലേക്ക് ചേക്കേറുമ്പോൾ പൊളിച്ചു മാറ്റപ്പെടുന്നത്. കൊച്ചി മഹാരാജാവിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ ആസ്ഥാന കേന്ദ്രമായി നിർമ്മിച്ച ഈ കെട്ടിടം വ്യവഹാര വാണിഭങ്ങളുടെ ഇടമായിരുന്നു. നൂറ്റാണ്ടിനിപ്പുറം പഴക്കമേറിയ ഈ സ്കൂൾ കെട്ടിടം 1961 സർക്കാരിന്റെ അധീനതയിലായത്. ജഡ്ജിമാർ, IAS, IPS ഓഫീസർമാർ വരെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പഠിച്ചിറങ്ങിയ സ്കൂളെന്ന കീർത്തിയുമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥിയും സ്ഥലം MLAയുമായ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ശ്രമഫലമായാണ് ആധുനികത എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നത്. സർക്കാരിൽ നിന്നും 1 കോടി രൂപ നിർമ്മാണ പ്രക്രിയകൾക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. തലപ്പള്ളി താലൂക്കിന്റെ ആസ്ഥാന കേന്ദ്രമായ വടക്കാഞ്ചേരിയിൽ പഴമ വിളിച്ചോതി പ്രൗഢിയോടെ നിലകൊള്ളുന്ന ഗവൺമെന്റ് ബോയ്സ് LP സ്കൂൾ കെട്ടിടം അനിവാര്യമായ പുതുമയോടെ ആധുനികതയുടെ തലപ്പാവുമായി രൂപാന്തരം പ്രാപിക്കുന്നത്. 6 ക്ലാസ് മുറികളും ടോയ്ലറ്റ് സൗകര്യവുമുള്ള ഹൈടെക് ക്ലാസ് റൂമുകളാണ് നിർമ്മിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കും. PWD വകുപ്പിനാണ് നിർമ്മാണ ചുമതല.